ഹായ് ഗൈസ്, സ്റ്റാർട്ടിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഉള്ളത് ഒരു മെക്കാനിക്കൽ കീബോർഡാണ്. ഇത് കോസ്മിക് ബൈറ്റിൻ്റെ GK16 ഫയർഫ്ലൈ എന്ന് പറഞ്ഞൊരു കീബോർഡാണ്. ഇത് ശരിക്കും മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഗെയിമിങ്ങിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ ടൈപ്പിങ്ങിന് വേണ്ടി ചിലർ യൂസ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഇതിനകത്ത് മെംബ്രെയിൻ അല്ല, സാധാ കീബോർഡ് പോലെയല്ല. ഇത് ശരിക്കും മെംബ്രെയിൻ കീബോർഡാണ്. ഇതിനകത്ത് മെക്കാനിക്കൽ സ്വിച്ചസ് ഇല്ല. ഇതിൽ ശരിക്കും ഒരു സ്വിച്ച് ഉണ്ട് മെക്കാനിക്കലായിട്ട്. അപ്പോൾ അത് വെച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും നല്ലൊരു സ്വിച്ച് ക്ലിക്ക് ചെയ്യുന്നൊരു ഫീൽ കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ഇതിനകത്ത് വരുന്നത് ബ്രേഡഡ് കേബിളാണ്. USB ഇൻപുട്ട് ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഇത് വയർലെസ് അല്ല, USB വഴി കണക്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇതിനകത്ത് ആൻറ്റി കോസ്റ്റിംഗ് ഉണ്ട്. പിന്നെ മെക്കാനിക്കൽ കീസാണ്, ഞാൻ പറഞ്ഞ പോലെ ടാക്റ്റൈലും റിയാക്റ്റീവുമാണ്. ഇതിനകത്ത് വരുന്നത് ഓട്ടോമോയുടെ ബ്ലൂ സ്വിച്ചസ് ആണ്. ശരിക്കും ചെറിയ MX ഒക്കെയാണ് കുറച്ചുകൂടെ പ്രീമിയം സ്വിച്ചസ്. പക്ഷേ ഇതിനകത്ത് വരുന്നത് ചെറിയ പോലെ തന്നെ അതിൻ്റെ ഒരു ക്ലോൺ എന്ന് പറയാം, ഓട്ടോമോയുടെ സ്വിച്ചസ് ആണ് വരുന്നത്. പിന്നെ RGB ലൈറ്റിംഗ് ഉണ്ട്, കുറേ എഫക്ട്സ് ഉണ്ട്. ഇത് ശരിക്കും ഒരു അടിപൊളി കീബോർഡാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ല. പ്രൈസ് ഇതിൻ്റെ 2400 സംതിങ് ആണ്, 2500 അടുത്താണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ അത് ഇടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഇത് TKL കീബോർഡാണ്. എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് നമ്പർ പാഡ് ഉണ്ട് ഇതിനകത്ത്, പക്ഷേ ഇതിനകത്ത് നമ്പർ പാഡ് ഇല്ല. അപ്പോൾ 10 keyless കീബോർഡ് എന്നാണ് പറയുന്നതിന്. അതായത് നമ്പർ പാഡ് ഇല്ലാത്ത കീബോർഡാണ്. ശരിക്കും എനിക്ക് നമ്പർ പാഡിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കീബോർഡ് മേടിച്ചത്. ഇതിൻ്റെ തന്നെ നമ്പർ പാഡ് ഉള്ളതും അവൈലബിൾ ആണ്. ഫ്രണ്ടിൽ ഇതിൻ്റെ മെറ്റലാണ്, ഈ പോർഷൻ ഫുൾ മെറ്റലായിരിക്കും, ബാക്കി ഫുൾ പ്ലാസ്റ്റിക് ബോഡിയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഇതിനകത്ത് ഒന്നുമില്ല. പിന്നെ ബാക്കിലായിട്ട് ഇതിന് കുറച്ച് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് അതിൻ്റെ സ്വിച്ചിൻ്റെ ടൈപ്പ് ഓട്ടോമോ ബ്ലൂ സ്വിച്ചസ് ആണ്. പിന്നെ LED ടൈപ്പ് RGB ആണ്. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പറഞ്ഞിട്ടുണ്ട് സ്വിച്ചിൻ്റെ ലൈഫ് 50 million ക്ലിക്സ് ആണ്. അതുപോലെ തന്നെ ആൻറ്റി ഗോസ്റ്റിംഗ് എല്ലാ കേസിലും ഉണ്ട്. 11 RGB അനിമേഷൻസ് ഉണ്ട്. സ്വിച്ചിൻ്റെ കളറ്, മൾട്ടിമീഡിയ കീസ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 758 grams ആണ്. സാധാരണ ഒരു കീബോർഡിനൊക്കെ നല്ല വെയിറ്റ് ഉണ്ട് അതിനകത്ത്. കാരണം ഇതിൻ്റെ ഫ്രണ്ട് പാനൽ വരുന്ന മെറ്റൽ ആയതുകൊണ്ടും ഇതിനകത്ത് നമ്മുടെ സ്വിച്ചസ് ഉള്ളതുകൊണ്ടും കുറച്ചുകൂടെ വെയിറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പുറത്തുള്ളത്. നമുക്കിനി ഇതൊന്നും തുറക്കാം. സീലൊന്നും ഉണ്ടായിരുന്നില്ല, ഇതുപോലെ തന്നെ വന്നിരുന്നത്. നമുക്കിത് തുറന്ന് നോക്കാം. ഇതാണ് നമ്മുടെ കീബോർഡ്. ശരിക്കും ഇവിടെ ബ്രേഡഡ് കേബിൾസാണ് വരുന്നത്, USB. അപ്പോൾ നമുക്കിതെടുത്ത് തൽക്കാലം മാറ്റി വയ്ക്കാം. ബാക്കി എന്തൊക്കെ കിട്ടണം നോക്കാം. പിന്നെ വരുന്നത് ഒരു യൂസർ മാനുവലാണ്. ഇതിനകത്ത് LEDs എങ്ങനെ ചേഞ്ച് ചെയ്യും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. പിന്നെ സ്പെസിഫിക്കേഷൻസും കീ കോമ്പിനേഷൻസൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും ബോക്സിനകത്തില്ല. നമുക്ക് ബോക്സ് മാറ്റി വയ്ക്കാം, എന്നിട്ട് നമ്മുടെ കീബോർഡ് എടുക്കാം. ഇതാണ് നമ്മുടെ കോസ്മിക് ബൈറ്റ് GK16 ഫയർഫ്ലൈ കീബോർഡ്. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ മെക്കാനിക്കൽ കീബോർഡാണ്. പിന്നെ 10 keyless ആണ്. അതായത് നിങ്ങൾക്കിവിടെ കാണാം, ഇതിനകത്ത് നമ്പർ പാഡ് ആണ്, അതിനകത്ത് നമ്പർ പാഡ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 10 keyless ആണ്. പിന്നെ ഇതെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലേക്ക് കാണും, ഇതിൻ്റെ എന്താ പറയുക, ടൈപ്പ് ഫേസ് അല്ലെങ്കിൽ ഫോണ്ട് വ്യത്യാസമുണ്ട്. ഇതിനകത്ത് ശരിക്കും സാധാ കീബോർഡിൽ വന്ന ഒരു ടൈപ്പ് ഫേസ് ആണ്. ഇതിനകത്തൊരു എന്താ പറയുക, ഒരു പ്രത്യേകതരം ടൈപ്പ് ഫേസാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ പ്രത്യേകത, അതിനകത്ത് നമുക്ക് കീസ് ഇങ്ങനെ എടുത്ത് മാറ്റാൻ പറ്റും. ഇതുപോലെ കണ്ടോ, എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കീസ്. ഇതുപോലെ നമുക്ക് ഇത് എടുത്ത് മാറ്റാം. നിങ്ങൾക്ക് ഇപ്പോൾ കാണാം, ഇതിനകത്ത് വരുന്നത് ബ്ലൂ സ്വിച്ചസ് ആണ്. സിമ്പിളായിട്ട് എടുത്ത് വയ്ക്കുകയും ചെയ്യാം, എടുക്കുകയും ചെയ്യാം. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്കിതൊന്ന് CPU ആയിട്ട് കണക്ട് ചെയ്യാം, എന്നിട്ട് ഇതിലെ ലൈറ്റിംഗ് ഒക്കെ നോക്കാം. അതിന് മുന്നേ ഞാൻ ഇതിൻ്റെ ഒരു സൗണ്ട് ടെസ്റ്റ് ചെയ്യിപ്പിക്കാം. ശരിക്കും നല്ല ലൗഡാണ്. ഇപ്പോൾ ഇതാണ് സാധാരണ കീബോർഡിൻ്റെ സൗണ്ട്. ഇതിൻ്റെ സൗണ്ട് ഇപ്പം നിങ്ങൾക്ക് ഏകദേശം സൗണ്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ശരിക്കും ക്ലോസപ്പിൽ ഒന്നുകൂടെ കേൾപ്പിച്ച് തരാം. ആദ്യം നമുക്കിതൊന്ന് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ലൈറ്റിംഗ് ഒക്കെ ഒന്ന് നോക്കാം. ഗൈസ്, ഞാൻ പറയാൻ മറന്നു, ഇതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് റബ്ബർ പാഡ്സ് ഉണ്ട് തെന്നിപ്പോതിരിക്കാൻ വേണ്ടി. പിന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി 2 ലെഗ്സും ഉണ്ട് ഇവിടെ, സാധാരണ കീബോർഡിലുള്ള പോലെ തന്നെ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ആംഗിൾ അനുസരിച്ച് ടൈപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ നമ്മുടെ കീബോർഡ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും കണക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു RGB ലൈറ്റിങ്ങാണ് വരുന്നത്. നൈസാണ്, ഭയങ്കര അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ഇൻസ്ട്രക്ഷൻ മാനുവലിൽ അവർ കുറേ പറഞ്ഞിട്ടുണ്ട്, ലൈറ്റ് ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ. ഫങ്ഷൻ പ്ലസ് INS ചെയ്താൽ ലൈറ്റ് ചേഞ്ച് ആവുമെന്ന് പറഞ്ഞു. ഫങ്ഷൻ
INS. ഓക്കെ, പല മോഡിൽ വരും. ഓക്കെ, പല ടൈപ്പ് മോഡുണ്ട് ഇതിനകത്ത്. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബ്രീത്ത്, അങ്ങനെ കുറേ മോഡുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഫങ്ഷൻ പ്ലസ് HM, അതായത് ഇത്. ഓ നൈസ്. ഓ അടിപൊളി അടിപൊളി. ഇതിൽ കുറച്ച് ഫോഴ്സ് കൂടുതൽ കൊടുക്കേണ്ട പോലെ എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷേ ഇതിലങ്ങനെയില്ല. ഇത് സിമ്പിളായിട്ട് ക്ലിക്ക് ചെയ്യാൻ പറ്റും. ശരിക്കും ഇതൊരു എൻട്രി ലെവൽ മെക്കാനിക്കൽ കീബോർഡാണ്. ഇതിനേക്കാളും അടിപൊളി 10,000 30,000 രൂപ അങ്ങനെ വിലയുള്ള കുറേ കീബോർഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഗായ്സ്, ഇത്രേ ഉള്ളൂ. ഇതാണ് ഞാൻ മേടിച്ച മെക്കാനിക്കൽ കീബോർഡ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ മേടിക്കുന്നെങ്കിൽ പോയി ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതെല്ലാവർക്കും ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല. ചിലവർക്ക് ഇതിൻ്റെ സൗണ്ട് ഭയങ്കര ലൗഡ് സൗണ്ടാണ്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഭയങ്കര ലൗഡാണ് സൗണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ലൈക്ക് നിങ്ങളുടെ അനിയൻ ഉറങ്ങുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു റൂമില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ രാത്രിയൊക്കെ ആരെങ്കിലും ഉറങ്ങുന്ന സമയമാണെങ്കിൽ അവർക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ ബ്ലൂ സ്വിച്ച് ആയതുകൊണ്ട് ഇതിന് ഭയങ്കര സൗണ്ട് കൂടുതലാണ്. ഇതിൻ്റെ റെഡും ബ്രൗണും അവൈലബിൾ ആണ്. അതിൽ കുറച്ചുകൂടി സൗണ്ട് കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് നിങ്ങൾ മേടിക്കാൻ ശ്രമിക്കുക, ഇത് മേടിക്കുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ RGB മാത്രം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ സാധാ മെമ്പറിംഗ് കീബോർഡിൽ RGB ഉള്ളതും അവൈലബിൾ ആണ്, അതൊക്കെ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇത് മേടിക്കുന്നത്. മെക്കാനിക്കൽ കീബോർഡ് ഞാൻ യൂസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇതിന് കുറേ കാര്യങ്ങളുണ്ട്, എല്ലാം ഒന്നും എനിക്കറിയില്ല. വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.